ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 18 ലാസ്റ്റ് ഭാഗത്തിലേക്ക് നമ്മളിന്ന് കടക്കാണ്. അപ്പോൾ അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ ഭഗവാൻ പറഞ്ഞു ശരിക്കും 17 അധ്യായത്തോടു കൂടി ഭഗവത്ഗീത അവസാനിച്ചു എന്നാണ് പറയുന്നത് അല്ലെ. പക്ഷെ 18ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഈ 17 അധ്യായങ്ങളുടെ ഒരു സംക്ഷിപ്തമാണെന്ന് കണ്ടു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞത്? ഇന്നലെ നമ്മള് ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞത് 3 വിധത്തിലുള്ള ബുദ്ധിയെ കുറിച്ച് പറഞ്ഞു. പിന്നെ 3 വിധത്തിലുള്ള കർത്താവിനെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താ കുറിച്ച് പറഞ്ഞു? പിന്നെ ബ്രഹ്മഭൂതാവസ്ഥയെ കുറിച്ച് പറഞ്ഞു അല്ലെ. ബ്രഹ്മഭൂതാവസ്ഥയിലെത്തി അതിലൂടെ നമുക്ക് എന്തിലേക്ക് കടക്കാം? ഭക്തിയിലേക്ക് കടക്കാം എന്നും കൂടി നമുക്ക് പറഞ്ഞു തന്നു. അത്ര വരെ നമ്മൾ പറഞ്ഞത്. പിന്നെ ദൃഢനിശ്ചയത്തെ കുറിച്ച് 3 ഗുണത്തിലുള്ള ദൃഢനിശ്ചയം, ധൃതി എന്ന് പറഞ്ഞു അല്ലെ. 3 ഗുണത്തിലുള്ള ദൃഢനിശ്ചയത്തെ കുറിച്ചും സുഖത്തെ കുറിച്ചും പറഞ്ഞു. പിന്നെ 4 വർണ്ണങ്ങളിലുള്ള സ്വഭാവത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ സ്വഭാവം ബ്രാഹ്മണരുടെ, ക്ഷത്രിയരുടെ, വൈശ്യരുടെ, ശൂദ്രരുടെ സ്വഭാവത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു നമ്മൾ എന്ത് ചെയ്യണം? ഓരോരുത്തരും നമ്മുടേതായിട്ടുള്ള നിയത കർമ്മങ്ങൾ എല്ലാവരും പാലിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ കർമ്മം വൃത്തിയായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് എന്താണ്? തെറ്റിയാൽ പോലും സ്വന്തം കർമ്മം ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ നമുക്ക് ഇന്നലെ ഭാഗത്ത് പറഞ്ഞു. പിന്നെ നമ്മൾ എത്ര വരെ എടുത്തത്? 55 അല്ലെ. 55ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്ത് പറഞ്ഞു? ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമാണ് ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അറിയാൻ സാധിക്കുള്ളൂ. ആ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാൻ അറിയാനും ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ എന്നാണ് ലാസ്റ്റ് ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. ഇനി അടുത്ത ഭാഗം 56ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി അടുത്ത ഭാഗം 60 വരെയുള്ള ശ്ലോകം 56 മുതൽ യോഗ കോണിയുടെ സംഗ്രഹം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വിപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായി എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും ശരി, ഭഗവാനെ ആശ്രയിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ കാരുണ്യം കൊണ്ടും സംരക്ഷണം കൊണ്ടും അനശ്വരമായിട്ടുള്ള ഭഗവാന്റെ ആ ശാശ്വതമായ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. മത്വപാശ്രയ എന്നതിന് പരമപുരുഷന്റെ സംരക്ഷണത്തിൽ എന്നർത്ഥം. ഭൗതിക കൽമഷങ്ങൾ നിന്നും മോചനം ലഭിക്കാൻ വേണ്ടി വിശുദ്ധ ഭക്തൻ ഭഗവാന്റെയോ ഭഗവാന്റെ പ്രതിനിധിയായ ആധ്യാത്മിക ഗുരുവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം നേടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നുകിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ചേതസ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്ത സതതം ഭവ. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണ ബോധവും ഉണ്ടായിരിക്കണം. അപ്പോൾ എന്ത് വേണം? നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും
ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ചെയ്യുക. പിന്നെ അങ്ങനെ ഭഗവാന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ എന്തുകൂടി ഉണ്ടാവണം? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ബോധം ഉണ്ടായിരിക്കണം. അപ്പൊ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടു കൂടി ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദരിഷ്യസി അഥ ചേതോ മഹങ്കാരൻ നാശോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹഭാവം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാല് ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിലെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാനായിട്ട് സാധിക്കും. അതല്ല, ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ അവിടെ നാശമായിരിക്കും ഫലം. മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാന്റെ അഭിമതം അനുസരിക്കാതെ പോയാല് നാശമായിരിക്കും ഫലമെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവർ ഭൗതികതയുടെ ചുഴിക്കുത്തിൽ സ്വയം നഷ്ടപ്പെട്ടു പോകുന്നു. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്തവര് ഭൗതികതയുടെ ചുഴിക്കുത്തില് സ്വയം നഷ്ടപ്പെട്ടു പോകും. സംസാര സമുദ്രത്തിൽ ജനന മരണങ്ങളിൽ പെട്ട് വലയുന്നു. ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്തെന്ന് ജീവാത്മാവിന് അറിഞ്ഞുകൂടാ. കൃഷ്ണാവബോധം ഉദിച്ചവനാകട്ടെ പ്രവൃത്തി സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അയാൾ ചെയ്യുന്നതെന്തും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണയനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടെയുമായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്ത വ്യക്തിക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാണ്ടാത്തത് എന്നുള്ളത് അറിയാൻ സാധിക്കില്ല. പക്ഷെ കൃഷ്ണാവബോധം ഉദിച്ചവനോ അയാൾ ചെയ്യുന്നതെന്തും ഭഗവാന്റെ പ്രേരണയനുസരിച്ചും ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോടു കൂടിയുമായിരിക്കും ആര് ചെയ്യുന്നത്? ഒരു ഭക്തൻ പ്രവർത്തിക്കുന്നതെല്ലാം. യദഹങ്കാരമാശ്രിത്യ ന്യായോത്സ്യ ഇതി മന്യസേ മിഥ്വൈഷ വ്യവസായസ്തേ പ്രകൃതി സ്വാനിയോഷ്യതി. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴി പിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. ഇവിടെ പറഞ്ഞത്, നീ ഇപ്പൊ എന്റെ നിർദ്ദേശം അനുസരിച്ചില്ലെങ്കിൽ നിനക്ക് എന്താ സംഭവിക്കുന്നത്? അതായത് അർജുനോട് എന്താ ഭഗവാൻ പറഞ്ഞത്? യുദ്ധം ചെയ്യാനാണ്. അത് ചെയ്തില്ലെങ്കിൽ നീ എന്താണ്, നിനക്ക് വഴി പിഴയ്ക്കും. കാരണം എന്താണ്? നീ ഒരു ക്ഷത്രിയനാണ് അല്ലെ. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം പാലിക്കാതെ വന്നാൽ നിനക്ക് വഴി പിഴച്ചു പോകും. മാത്രമല്ല നീ ഒന്നുകൂടി എടുത്ത് പറയാണ്, നിന്റെ സ്വഭാവ പ്രകൃതി അനുസരിച്ച് നീ എന്ത് ചെയ്യേണ്ടതാണ്? യുദ്ധത്തിൽ ഏർപ്പെടേണ്ടത് തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശത്തെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ആത്മീയ ആചാര്യന്റെ നിർദ്ദേശത്തെ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. പരമപുരുഷന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ വൈമുഖ്യം കാണിക്കരുത്. ഭഗവത് ആജ്ഞ നിർവഹിക്കുന്നവർ ഏതവസരത്തിലും സുരക്ഷിതരായിരിക്കും. അപ്പൊ എപ്പോഴും ഭഗവാന്റെ ആജ്ഞ നിർവഹിക്കുന്നവർ എപ്പോഴും എങ്ങനെയാണ്? സുരക്ഷിതരായിരിക്കും. ഒരിക്കലും ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരുവിന്റെ നിർദ്ദേശത്തെ നമ്മൾ ഒരിക്കലും അവഗണിക്കാനായിട്ട് പാടില്ല. സ്വഭാവജേന കൗന്ദേയ നിപത്ത സ്വേന കർമ്മണ കർത്തും നച്ഛസി മോഹാത് കരീഷ്യസാവശോപിതത്. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. അപ്പൊ നീ ഇപ്പൊ വ്യാമോഹം കൊണ്ട് എന്ത് ചിന്തിക്കാണ്? ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാനായിട്ട് നീ മടിക്കാണ്. പക്ഷെ നിന്റെ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വേണ്ടി, കാരണം അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് തന്നെ അർജുനന്റെ സ്വാഭാവികമായിട്ടുള്ള കർമ്മത്തിന്റെ പ്രേരണ എന്ന് പറയുമ്പോൾ എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നിനക്ക് അനിഷ്ടമായി തോന്നുന്ന ആ കാര്യം അത് തന്നെ നീ ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് ഭഗവാൻ ഇവിടെ ഓർമ്മപ്പെടുത്താണ്. ഇനി 19 മുതൽ 66 വരെയുള്ള ശ്ലോകങ്ങളിൽ അടുത്തത് യോഗാകോണിയുടെ സംഗ്രഹം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദയേശാർജുന തിഷ്ഠതി ഭ്രാമയാൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ?
അർജുന, പരമപുരുഷൻ എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളാണ്. എന്നിട്ടോ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായിട്ടുള്ള ഒരു യന്ത്രം പ്രവർത്തിക്കുന്നത് പോലെ ആ ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നതാണ് ആര്? ഭഗവാൻ ആ ജീവാത്മാക്കളുടെ മുഴുവൻ നിയന്ത്രണം ഭഗവാന്റെ കയ്യിലാണ്. ഉഗ്രവേഗതയുള്ള ഒരു കാറിൽ സഞ്ചരിക്കുന്നവൻ വേഗത കുറഞ്ഞ ഒന്നിൽ സഞ്ചരിക്കുന്നവനേക്കാൾ വേഗത്തിൽ പോകുന്നു. കാർ ഓടിക്കുന്ന വ്യക്തികൾ ഏത് തരക്കാരാണെന്നുള്ളത് പ്രശ്നമല്ല. ഓരോ ജീവസത്തയ്ക്കും അതിന് മാത്രം അനുയോജ്യമായ ശരീരമാണ് പരമാത്മാവിന്റെ പ്രേരണ മൂലം പ്രകൃതി നൽകുന്നത്. ആ ജീവന്റെ ജന്മാന്തര തൃഷ്ണകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നാണ് അതിന്റെ ഉദ്ദേശം. അപ്പോൾ ഓരോ ജീവാത്മാക്കൾക്കും അതിന് മാത്രം അനുയോജ്യമായിട്ടുള്ള ഒരു ശരീരമാണ് ആര് നൽകുന്നത്? പരമാത്മാവിന്റെ പ്രേരണ മൂലം പ്രകൃതി നൽകുന്നത്. അപ്പോ ഓരോ ജീവാത്മാവിനും എന്ത് സാധിക്കും? ജന്മജന്മാന്തര തൃഷ്ണകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങള് ഉണ്ടാക്കി കൊടുക്കാണ് എന്തിന്റെ ഉദ്ദേശം? ആ ശരീരം കൊണ്ട് സാധിക്കുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദ പരാം ശാന്തിം സ്ഥാന പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ പറയുന്നത് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന് ആത്മാർപ്പണം ചെയ്യുക. അങ്ങനെ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? പരമമായ ശാന്തി നേടാനും ശാശ്വതമായ ആ പരമപദം പ്രാപിക്കാനും സാധിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യണം. മനസ്സും ശരീരവും ആത്മാവും ഭഗവാനിൽ സമർപ്പിക്കുക. അതാണ് പറയുന്നത്. ഇതി തേജ്ഞാനമാഖ്യാതം ഗുഹ്യാത്ഗുഹ്യതരം മയ വിമൃശൈത്യദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഇപ്രകാരം ഞാൻ നിനക്കിപ്പോ പറഞ്ഞെന്ന ജ്ഞാനം എങ്ങനെയുള്ളതാണ്? അതിരഹസ്യമായ കാര്യമാണ് ഞാനിപ്പോ നിനക്ക് പറഞ്ഞത്. ഇനി നീ എന്ത് ചെയ്യണം? നിനക്ക് ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യാനാണ് പറഞ്ഞത്. ഇവിടെ യഥേച്ഛസി തഥാ കുരു, ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക എന്ന് പറഞ്ഞാല് ജീവാത്മാവിനുള്ള അല്പമായ സ്വാതന്ത്ര്യത്തിൽ ഈശ്വരൻ ഇടപെടില്ലെന്ന് ധ്വനിപ്പിക്കുന്നു. അതായത് ഇപ്പൊ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, ഇനി നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ജീവാത്മാവിന് അല്പമാത്രമായിട്ടുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിൽ ആരിടപെടുന്നില്ല? ഭഗവാൻ ഇടപെടുന്നില്ല. ഇനി അടുത്ത ഭാഗം 64 മുതൽ 66 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധഭക്തനാവുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് ഈ ഗുഹ്യമായിട്ടുള്ള പരമഗുഹ്യമായി ജ്ഞാനം, സർവോത്തമമായ ഉപദേശം നിനക്ക് ഞാൻ നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നിന്നോടുള്ള സ്നേഹം കൊണ്ട്, അത് മാത്രമല്ല നീ എന്റെ സുഹൃത്തായത് കൊണ്ട് ആണ് ഞാൻ നിനക്ക് ഇത്രയും പരമരഹസ്യമായിട്ടുള്ള ജ്ഞാനം നിനക്ക് ഉപദേശിച്ചു തന്നിരിക്കുന്നത്. അപ്പൊ നിന്റെ മേന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇനിയും കേൾക്കാനാണ് ഭഗവാൻ പറയണത്. എന്താ പറയണത്? മന്മനാഭവ മത്ഭക്തോ മത്യാജീമാ നമസ്കുരു മാമൈ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ ഭഗവാൻ എന്താ അവിടെ പറഞ്ഞു കൊടുക്കുന്നത്? ഏറ്റവും രഹസ്യമായിട്ടുള്ള സർവോത്കൃഷ്ടമായിട്ടുള്ള ഉപദേശം എന്താണ് കൊടുക്കുന്നത്? പരമഗുഹ്യമായിട്ടുള്ള ജ്ഞാനം. എപ്പോഴും എന്നെ ഓർക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കണം, എന്നെ പ്രണമിക്കണം. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും. ഞാൻ തീർത്തു പറയണം. കാരണം എന്താണ്? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നീ. അപ്പോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് നിശ്ചയമായിട്ടും എന്നെ ഓർക്കാൻ സാധിക്കും. മാത്രമല്ല നീ എനിക്ക് പ്രിയപ്പെട്ടവനായിട്ട് മാറുകയും ചെയ്യും. തികച്ചും കൃഷ്ണന്റെ ശുദ്ധഭക്തനാവുകയും എപ്പോഴും ഭഗവാനെ കുറിച്ചും സ്മരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും വേണം. അത് എന്നതാണ് അതീവ രഹസ്യമായ ജ്ഞാനം. ഔദ്യോഗികമായി ഒരു ധ്യാനിയാകേണ്ടതില്ല.
കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവാനെ സ്മരിക്കണം, ഭഗവാനെ കീർത്തിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയെടുക്കാണ് വേണ്ടത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്? എല്ലാ തരത്തിലുള്ള ധർമ്മങ്ങളും സർവധർമ്മങ്ങളും ത്യജിച്ച് എന്നിൽ ശരണം തേടിക്കഴിഞ്ഞാല് നിന്നെ ഞാൻ എല്ലാ തരത്തിലുള്ള പാപ പ്രതികരണങ്ങളിൽ നിന്നും നീ മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത് അർജുനനോട്. പൂർണ്ണ ബോധത്തോടെ കൃഷ്ണന് ചെയ്യപ്പെടുന്ന സേവനം തന്നെ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം. ഇതാണെന്ത്? ഭഗവത്ഗീതയുടെ കാതൽ. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന് ചെയ്യപ്പെടുന്ന സേവനം എങ്ങനെ? പൂർണ്ണമായ ബോധ്യത്തോടു കൂടി ഭഗവാനെ കുറിച്ച് ശരിയായി മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണബോധത്തോടെ ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനം, അതാണ് ഈ ജ്ഞാനത്തിന്റെ അതിഗോപ്യമായ അംശം എന്ന് പറയുന്നത്. മാം ശുച എന്ന പദപ്രയോഗം ഇവിടെ ശ്രദ്ധേയമാണ്. ഭയപ്പെടേണ്ട, ശങ്കിക്കേണ്ട, വിഷാദിക്കേണ്ട എന്നെല്ലാം ധ്വനിപ്പിക്കുന്ന വാക്കുകൾ. അതായത് എല്ലാ ധർമാനുഷ്ഠാനങ്ങളും ത്യജിച്ച് സ്വയം കൃഷ്ണന് സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് വ്യാകുലപ്പെടുന്നവരുണ്ടാകാം. വെറുതെയാണ് ആ മനസ്താപം. അപ്പൊ നമ്മള് എങ്ങനെയാണ് എല്ലാ തരത്തിലുള്ള ധർമാനുഷ്ഠാനങ്ങളെല്ലാം ത്യജിച്ച് ഭഗവാന് സമർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന്, സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വ്യാകുലപ്പെടുന്നവരുണ്ടാകും. അതെന്താണ്? വെറുതെയാണ് ആ മനസ്താപം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനോട് ലാസ്റ്റ് വന്നിട്ട് പറയുന്നതാണ്, എല്ലാ ധർമ്മങ്ങളെയും വിട്ടിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കാനാണ് ഭഗവാൻ നമുക്കൂടെ പറഞ്ഞു തരുന്നത്. ഇനി 67 മുതൽ 71 വരെയുള്ള ഭാഗം ഭഗവത്ഗീതയുടെ പഠനവും പ്രചരണവും. ഇതം തേനാ തപസ്കായ നാ ഭക്തായ കഥാചന നാചാ ശുശ്രൂഷവേ വാച്യം നചാ മാം യോപ്യസൂയന്തി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായി ജ്ഞാനം ഉപദേശിക്കരുത്. അപ്പൊ ഭഗവാൻ ഇനി പറയുന്നു, ആർക്കൊന്നും ഇത് പറഞ്ഞു കൊടുക്കരുത്. തപസ്സില്ലാത്തവർക്ക്, ഭക്തി ഇല്ലാത്തവർക്ക്, ഭക്തി സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക്, ഭഗവാനോട് അസൂയുള്ളവർക്കൊന്നും ഇത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ഈ രഹസ്യമായ ജ്ഞാനം ഉപദേശിക്കാൻ പാടില്ല. അതായത് അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ അറിവുണ്ടാക്കുക സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ളവർക്ക് നമ്മളിത് പറഞ്ഞു കൊടുക്കരുത്. ആധികാരികതയുള്ള ഒരു ഭക്തനിൽ നിന്ന് ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ് ആരും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്. ഇവിടെ അവിശ്വാസികൾക്ക് പറഞ്ഞു കൊടുക്കാനും പാടില്ല. ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് ഭഗവാന്റെ യാഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ് ആരും എന്ത് ചെയ്യാൻ പാടില്ല? ഭഗവത്ഗീത വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ ഒറ്റയ്ക്ക് ഭഗവത്ഗീത വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കരുതെന്നാണ് പറയുന്നത്. യാ ഇദം പരമം ഗുഹ്യം മത്ഭക്തേഷോഭിധാസ്യതി ഭക്തിമയി പരാം കൃത്വ മാമേ വൈഷ്യത്യ സംശയ. പരമരഹസ്യമായി ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തും. അപ്പൊ ആരാണോ ഭഗവാനെ കുറിച്ചുള്ള ഈ ശാസ്ത്രം ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത് അവർക്ക് എന്താണ്? ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണെന്ന് മാത്രമല്ല, അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അവിശ്വാസികൾക്ക് ഭഗവത്ഗീതയെ കുറിച്ചുണ്ടാവില്ല, ഭഗവാനെ കുറിച്ച് ഒരു അറിവുണ്ടാകാൻ സാധ്യമല്ല. ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് ഭഗവാന്റെ യാഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ് ആരും എന്ത് ചെയ്യരുത്? ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കരുത്. നേരത്തെ പറഞ്ഞത് നച്ചാ തസ്മാൻ മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയ കൃത്രിമഃ ഭവിതാൻ നച്ചമേ തസ്മാത് അന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ ആരും ഇല്ല, അതിനി ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ല. എങ്ങനെയുള്ള ഫലം പറഞ്ഞത്? ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്ന ആദ്യക്ഷ്യത്തെ ച ഇമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടാസ്വാമിതി മേ മതി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ആരാണോ നമ്മൾ തമ്മിൽ നടത്തുന്ന, ഭഗവാനും അർജുനനും തമ്മിൽ നടത്തുന്ന ഈ സംഭാഷണം പഠിച്ചറിയുന്നവര്, അവര് ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണെന്ന് ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ശ്രദ്ധാവാനാനസൂയശ്ച ശൃണുയാതാപി യോ നരഃ സോപി മുക്ത ശുഭാലാംഗാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണം. അസൂയ തീണ്ടാതെയും
വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും. അപ്പൊ ആരാണോ അസൂയയില്ലാതെ വിശ്വാസത്തോടു കൂടി ഇത് ശ്രദ്ധിക്കുന്നത്, അപ്പൊ അവർക്ക് പാപ പ്രതികരണങ്ങളിൽ നിന്നെല്ലാം മുക്തനായിട്ട് പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായിട്ടുള്ള ലോകങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. അത് വിശ്വാസത്തോടെ ശ്രവിക്കുന്നത്. ഇനി അടുത്ത 72-73 ശ്ലോകത്തിലെ ഭഗവത്ഗീത ശ്രവിച്ച അർജുനൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കാനായിട്ട് തീരുമാനിച്ചു. കശ്ചിദേതച്യുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസ കശ്ചിദജ്ഞാന സമ്മോഹ പ്രാണാഷ്ടേസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ അർജുനനോട് ഭഗവാൻ ചോദിക്കാണ്, ഞാനിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നീ കേട്ടല്ലോ, അപ്പൊ നിന്റെ ഇപ്പൊ വ്യാമോഹമൊക്കെ ഇപ്പൊ മാറിയില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഭഗവത്ഗീത ഒരു കവിയോ നോവലിസ്റ്റോ എഴുതിയ സാധാരണ പുസ്തകമല്ല. ഭഗവത്ഗീത എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷൻ തന്നെ പറഞ്ഞതാണ്. അപ്പൊ കൃഷ്ണനിൽ നിന്നോ ഭഗവാന്റെ പ്രതിപുരുഷനായിട്ടുള്ളത് യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിൽ നിന്നോ ഈ ഉപദേശങ്ങൾ കേൾക്കാൻ ഭാഗ്യമുണ്ടാകുന്നവർക്ക് എന്തുറപ്പാണ്? മുക്തനാകാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. അയാൾ അജ്ഞാന തമസിൽ നിന്ന് മോചിതനാകും. അപ്പൊ അജ്ഞാന തിമിരാന്തസ്യല, അജ്ഞാന തമസ്, അജ്ഞാനത്തിന്റെ ഇരുട്ടിൽ നിന്ന് മോചിതനാകാനായിട്ട് സാധിക്കും. അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർലബ്ധ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനാണ്, സംശയരഹിതനാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, എനിക്കിപ്പോ എന്റെ വ്യാമോഹങ്ങളൊക്കെ തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോ ദൃഢനാണ്, സംശയരഹിതനാണ്. അങ്ങ് പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. ഈ ശ്ലോകത്തിലെ മോഹം എന്ന പദം ശ്രദ്ധേയമാണ്. ജ്ഞാനത്തിന് വിരുദ്ധമായിട്ടാണ് എന്ത് പറയുന്നത്? മോഹം. എല്ലാ ജീവാത്മാക്കളും എന്നേക്കും ഭഗവത് ദാസന്മാരാണെന്ന ബോധം തന്നെ യഥാർത്ഥ ജ്ഞാനം. ഈ നില മറന്ന് താൻ ആരുടെയും ദാസനല്ലെന്ന ഭൗതിക ലോകത്തിന്റെ ഉടമയാണെന്നും കരുതി ജീവിക്കുന്നു ജീവാത്മാവ്. ഭഗവാന്റെയോ ഒരു ഉത്തമ ഭക്തന്റെയോ കരുണയുണ്ടായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ മോഹം മാറുകയും ചെയ്യും. സഞ്ജയന്റെ പ്രവചനത്തെ കുറിച്ചാണ് അടുത്ത ഭാഗം. സഞ്ജയ ഉവാച ഇത്യഹം വസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമശ്രവഷ അത്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കോൾമേർ കൊള്ളിക്കുന്നു. അപ്പൊ ഇപ്രകാരം അർജുനനും ഭഗവാനും തമ്മിൽ നടത്തിയ സംഭാഷണം മുഴുവൻ ആര് കേട്ടു? സഞ്ജയൻ കേട്ടു. ഈ സന്ദേശം, അത്ഭുതകരമായിട്ടുള്ള ഈ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുകയാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? സഞ്ജയൻ പറയുന്നത്. വ്യാസപ്രസാദാച്യുത്വാനെ പരം യോഗം യോഗേശ്വരാത് കൃഷ്ണാത് സാക്ഷാത് കഥയഥാ സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനനെ പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ ഭഗവാൻ അർജുനനോട് ഈ കൊടുത്ത ഉപദേശം, ആ പരമരഹസ്യമായ ഉപദേശം സഞ്ജയൻ എങ്ങനെയാ കേൾക്കാൻ സാധിച്ചത്? സഞ്ജയന്റെ ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ ഭഗവാനെ കാണാൻ സാധിച്ചതും ഭഗവാൻ അറിയാൻ സാധിച്ചതും എങ്ങനെയാണ്? ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ ഇവിടെ സഞ്ജയൻ ആ ഗുരുവിനെ ഓർക്കാണ്. കാരണം ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറ്റുള്ളൂ? ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ സഞ്ജയന് ഭഗവാൻ അറിയാനുള്ള ഭാഗ്യം കിട്ടിയത് എങ്ങനെയാണ്? സഞ്ജയന്റെ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാൻ അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ഗുരുവിന്റെ കാരുണ്യം നമുക്ക് അത്യാവശ്യമാണ്. സഞ്ജയന്റെ ആധ്യാത്മിക ഗുരുവാണ് വ്യാസൻ. ഭഗവാനെ തിരിച്ചറിയാൻ സാധിച്ചത് വ്യാസപ്രസാദം കൊണ്ടാണെന്ന് സഞ്ജയൻ സമ്മതിക്കുന്നു. കൃഷ്ണനെ കുറിച്ച് ജ്ഞാനം നേടേണ്ടത് നേരിട്ടല്ല, ഗുരുവിലൂടെയാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. നമുക്ക് എന്ത് സാധിക്കില്ല? നേരിട്ട് നമുക്ക് ഗുരുവിൽ നിന്ന് ഭഗവാനെ അറിയാനായിട്ട് ഗുരുവിലൂടെയാണ് നമുക്ക് എന്തറിയേണ്ടത്? ഭഗവാൻ അറിയേണ്ടത്. അല്ലാതെ നമ്മള് കൃഷ്ണനെ കുറിച്ച് ജ്ഞാനം നേരിട്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ജ്ഞാനം നേടാൻ സാധിക്കില്ല. ഒരു ഗുരു വഴിയാണ് നമ്മൾ ആരെ സമീപിക്കുന്നത്? ഭഗവാനെ സമീപിക്കുന്നത്.
രാജൻ സംസ്മൃത്യ സംസ്മൃത്യ സംവാദം ഇമം അത്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായി പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാക്കുന്നു രാജാവ്. അപ്പൊ ഇവിടെ പറയാണ്, ആരോട് പറയാണ്? ധൃതരാഷ്ട്രോട് പറയാണ്, കൃഷ്ണനും അർജുനനും തമ്മിൽ നടത്തിയ ഈ അത്ഭുതകരമായിട്ടുള്ള പുണ്യ സംവാദം ഓർക്കും തോറും എന്താണ്? ആനന്ദപുളകിതനാകുന്നാണ് ഇവിടെ ആര് പറയുന്നത്? സഞ്ജയൻ പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ഗീതോപദേശം സിദ്ധിച്ചവന് പൂർണ്ണമായ കൃഷ്ണാവബോധം ഉദിക്കും. തൽഫലമായി അയാൾക്ക് ജ്ഞാനം വർദ്ധിച്ചു വരും. നൈമിഷികമായല്ലത് നിരന്തരമായി തന്നെ ജീവിതാനന്ദം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പൊ ഭഗവാനിൽ നിന്ന് ഗീതോപദേശം സിദ്ധിച്ചു കഴിഞ്ഞാൽ എന്താണ്? പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധം ഉദിക്കുകയും ചെയ്യും, അയാൾക്ക് ജ്ഞാനം കൈവരുകയും ചെയ്യും. അത് താൽക്കാലികമായിട്ടോ കുറച്ച് സമയത്തേക്കല്ല, നൈമിഷികമായിട്ടല്ലത്. എങ്ങനെയാണ്? നിരന്തരം ജീവിതത്തിൽ മുഴുവൻ എന്താണ്? ആനന്ദം അനുഭവപ്പെടുകയും ചെയ്യും. തച്ച സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. അപ്പൊ ആ ഭഗവാന്റെ അത്ഭുതാവഹമായിട്ടുള്ള രൂപം ഓർക്കും തോറും ഇവിടെ എന്താ സംഭവിക്കുന്നത്? വിസ്മയം വർദ്ധിക്കാണ്. ഇപ്പൊ സഞ്ജയൻ നമുക്കറിയാം, വിശ്വരൂപം കണ്ടു, നാരായണ രൂപം കണ്ടു, കാലരൂപം കണ്ടു, ശ്രീകൃഷ്ണ രൂപം കണ്ടു, എല്ലാതും ആർക്ക് കാണാൻ സാധിച്ചു? സഞ്ജയന് കാണാൻ സാധിച്ചു. അപ്പൊ അതൊക്കെ ആലോചിക്കും തോറും വിസ്മയം വർദ്ധിക്കും ആണ്, പിന്നെ വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകാണ് ചെയ്യുന്നത്. എത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർ വിജയോ ഭൂതിർ ധ്രുവ നിതിർമതിർമമ. യത്ര യോഗേശ്വരോ കൃഷ്ണ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർ വിജയോ ഭൂതിർ ധ്രുവ നിതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഇവിടെ പറയാണ്, ആരാ പറയണത്? സഞ്ജയൻ പറയാണ്, എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, ശക്തിയും ബുദ്ധിയും രണ്ടും, അതായത് എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് എന്തുണ്ടാകുന്നത്? ഐശ്വര്യം ഉണ്ടാകുന്നതും വിജയം ഉണ്ടാകുന്നതും അസാധാരണ ശക്തി ഉണ്ടാകുന്നതും നീതി ഉണ്ടാകുന്നത്. ഇതാണ് സഞ്ജയന്റെ അഭിപ്രായം. സഞ്ജയൻ പറയുന്നത്, എത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർ വിജയോ ഭൂതിർ ധ്രുവ നിതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനുണ്ടോ, അവിടെയാണ് ഐശ്വര്യം ഉണ്ടാകുക, വിജയം ഉണ്ടാവുക, അസാധാരണ ശക്തിയും നീതിയും എല്ലാം ഉണ്ടാകുക എന്നാണ് ഇവിടെ ആര് പറയണത്? സഞ്ജയൻ പറയുന്നത്. ധൃതരാഷ്ട്രർ തന്റെ കക്ഷിക്ക് ജയം പ്രതീക്ഷിക്കേണ്ട എന്ന് സഞ്ജയൻ നേരിട്ട് പറയുന്നു. അപ്പൊ ധൃതരാഷ്ട്രോട് നേരിട്ട് പറയണത്. നമ്മൾ ഭഗവത്ഗീത തുടങ്ങുന്നത് എങ്ങനെയാണ്? ഒരു ധൃതരാഷ്ട്ര ഒരു ചോദ്യത്തിലാണ് നമ്മൾ ഭഗവത്ഗീത തുടങ്ങിയത്. എന്താ പറഞ്ഞത്? ഫസ്റ്റത്തെ ശ്ലോകം ഏതാണ് പറഞ്ഞത്? മറന്നല്ലോ. ഫസ്റ്റ് തുടങ്ങുന്നത് എങ്ങനെയാണ്? ധൃതരാഷ്ട്ര ഉവാച. എന്താണ് പറഞ്ഞത്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമ കുർവത സഞ്ജയ. ധൃതരാഷ്ട്ര ഒരു ചോദ്യത്തിലൂടെയാണ് ഭഗവത്ഗീത തുടങ്ങിയത്. എന്താണ് ചോദിച്ചത്? എന്റെ മക്കൾക്കും പാണ്ഡുപുത്രർക്കും എന്താണ് സംഭവിക്കുന്നത് അല്ലെ? അപ്പോൾ ധൃതരാഷ്ട്രക്ക് സഞ്ജയൻ കൊടുക്കുന്ന മറുപടി എന്താണ്? തന്റെ കക്ഷിക്ക് ജയം പ്രതീക്ഷിക്കേണ്ട, കാരണം കൃഷ്ണൻ കൂടെ ഉള്ളത് കൊണ്ട് അർജുനന്റെ കക്ഷി ജയിക്കുമെന്ന് ഉറപ്പിക്കാം എന്നുള്ളതാണ് ഇവിടെ സഞ്ജയൻ പറയുന്നത്. ഭഗവത്ഗീതയിൽ 5 പ്രധാന വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം എന്നിവ. ഈ 5ഉം ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചാണ് നിലനിൽക്കുക. അപ്പൊ എല്ലാതും ആരെയാണ് ആശ്രയിക്കുന്നത്? ഭഗവാനെയാണ് ആശ്രയിച്ച് നിലനിൽക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീത തുടങ്ങുന്നത് എങ്ങനെയാണ്? ധൃതരാഷ്ട്രയുടെ ചോദ്യത്തിലൂടെയാണ് തുടങ്ങുന്നത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമ കുർവത സഞ്ജയ. അത് ധൃതരാഷ്ട്ര പറയുന്നതാണ്, സഞ്ജയനോട് ചോദിക്കുന്നു. അപ്പൊ സഞ്ജയൻ അതിന് മറുപടി കൊടുക്കുന്നത് എങ്ങനെയാണ്? എത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥാധനുർധരഃ തത്ര ശീർ വിജയോ ഭൂതിർ ധ്രുവ നിതിർമതിർമമ. എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണ് വില്ലാളി വീരനായ അർജുനനുള്ളത്, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം എന്ന്
സഞ്ജയൻ പറയണം. അപ്പോൾ അർജുനനും ഭഗവാനുമുള്ളിടത്ത് ശക്തിയും ബുദ്ധിയും ഉള്ള സ്ഥലത്ത് എന്തുണ്ടാവും? വിജയവും ഐശ്വര്യവും അസാധാരണ ശക്തിയും നീതിയും എല്ലാം ഉണ്ടാകുന്ന സഞ്ജയൻ അവിടെ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരിഹരി ബോൽ. ഹരേ കൃഷ്ണ തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ തത്സത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ 18ാമത്തെ അധ്യായത്തോടുകൂടി ഭഗവത്ഗീത രണ്ടാമത്തെ ലെവലല്ലേ, നമ്മളെ 18 അധ്യായം ആയിട്ട് ഏകദേശം 1 മാസത്തിന് മേലെയായി നമ്മള് അത് നമ്മളെ കഴിഞ്ഞു ഇന്ന്. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ ഇപ്പൊ ഇന്നെടുത്തതില്? അപ്പൊ നമ്മള് ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമുക്കിത് പഠിക്കാൻ അവസരമുണ്ട്. ഭഗവത്ഗീത ലെവൽ 4ലും ഭഗവത്ഗീതയാണ്, ലെവൽ 5ലും ഭഗവത്ഗീത പഠിക്കുന്നത് കേട്ടോ. 2 ലെവലുണ്ട് ഇനി പഠിക്കാനായിട്ട്. അപ്പൊ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ലെവൽ 5ൽ പഠിച്ചു പോകും. ലെവൽ 4ൽ നമ്മൾ പഠിക്കും നന്നായിട്ട്. അപ്പോൾ നമ്മളിവിടെ ക്ലാസ്സിൽ ഇങ്ങനെ ഇരുന്നു കഴിഞ്ഞാൽ 1 മണിക്കൂർ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് നീക്കി വെച്ചാൽ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ സാധിക്കും നിങ്ങൾക്ക്. ലെവൽ 3ൽ എന്താ പഠിക്കുക? അത് പറയാനാ പോണം മതി. അപ്പൊ ഇതിൽ എന്തെങ്കിലും സംശയങ്ങളും ചോദ്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മള് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാത്തവരൊക്കെ വേഗം ചെയ്തിട്ടോളൂ. അപ്പൊ നമുക്ക് സർട്ടിഫിക്കറ്റിന് കൊടുക്കാം ലെവൽ 2ന്റെ. അപ്പൊ അത് വേഗം ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അപ്പൊ അതുകൊണ്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തോളൂ വേഗം. അപ്പൊ ഇനി നമുക്ക് അടുത്തത് ലെവൽ 2 കംപ്ലീറ്റ് ആയി. ഒഫീഷ്യലി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ലെവൽ 2 കംപ്ലീറ്റ് ആയി. ഇനി ലെവൽ 3 ആണ് നമുക്ക് അടുത്ത വരുന്നത്. അപ്പൊ ലെവൽ 3ല് നമുക്ക് പഠിക്കുന്നത് 3 പുസ്തകങ്ങൾ നമ്മൾ ഗ്രൂപ്പിൽ മാതാജി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞ 3 പുസ്തകങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഉപദേശാമൃതാണ് നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന ബുക്ക്. ചെറിയൊരു പുസ്തകമാണ്, വളരെ ചെറുതൊരു ബുക്കാണിത്. ഉപദേശാമൃതം എന്ന് പറയുന്നത് കണ്ടില്ല, ഇത്ര ചെറുതാ. ഇത്രയും ഭഗവത്ഗീത നോക്കുമ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല, വളരെ ചെറുതാ. 11 ഉപദേശങ്ങളാണ് അതില്. രൂപഗോസ്വാമിയുടെ 11 ഉപദേശങ്ങൾ. രൂപഗോസ്വാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജാര്യനാണ്. അദ്ദേഹത്തിന്റെ ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ്. നമുക്ക് നാളെ പറയാം അതൊക്കെ. അപ്പൊ ആ രൂപഗോസ്വാമിയുടെ ഉപദേശാമൃതമാണ് നമ്മൾ പഠിക്കാൻ എടുക്കുന്നത്. അപ്പൊ 11 ഉപദേശങ്ങള്. അപ്പൊ അത് ഏകദേശം ഒരാഴ്ച മാക്സിമം, അതിന്റെ അപ്പുറത്തേക്ക് ഉണ്ടാവില്ല നമ്മുടെ ഒരു ബുക്ക്. പിന്നെ അടുത്ത പുസ്തകം ഈശോപനിഷത്ത്, രണ്ടാമത്തത് ഈശോപനിഷത്ത്. അതും ചെറിയൊരു പുസ്തകമാണ്, അതും വളരെ ചെറുതാണ്. 18 മന്ത്രങ്ങളും ഒരു ധ്യാന മന്ത്രം കൂട്ടി 19 മന്ത്രങ്ങളുള്ളതാണ് ഇത് ഈശോപനിഷത്ത്. അത് കഴിഞ്ഞിട്ട് ഭക്തിരസാമൃത സിന്ധു, അതാണ് 3ാമത്തെ ബുക്ക്. ഭക്തിരസാമൃത സിന്ധു അതും ചെറിയൊരു പുസ്തകമാണ്, പക്ഷെ ഇതൊരു കടലാണ്. ഇത് ഈ 2 ബുക്ക് പോലെയല്ല, ഇത് കുറച്ച് ബുക്ക് ചെറുതാണ്, പക്ഷെ ഇതാണ് ഒരു കടല്. ഭക്തി രസ അമൃത സിന്ധു. സിന്ധു എന്ന് വെച്ചാൽ എന്താണ്? കടലാണ് അല്ലെ, ഭക്തിയുടെ ഒരു കടലാണത്, ഒരിക്കലും വറ്റാത്ത ഭക്തിയുടെ ഒരു കടലാണത്. അപ്പൊ ആ പുസ്തകം കുറച്ചും കൂടി നമുക്ക് പഠിക്കാനുണ്ട്, മനസ്സിലാക്കാൻ കുറെ കാര്യങ്ങൾ അതിലുണ്ട്. അപ്പൊ ഈ 3 പുസ്തകങ്ങൾ, അതായത് ഭക്തിയുടെ നമ്മൾ ഇതുവരെ കണ്ട ഒരു രീതിയിൽ നിന്ന് കുറച്ച് മാറ്റി നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ഭക്തിയെക്കുറിച്ച് അറിയുന്ന ഒരു പുസ്തകമാണ് ഈ പറഞ്ഞ 3 ബുക്കുകളും. ഇത് പഠിച്ചു കഴിയുമ്പോഴേക്കും നമ്മൾ ആരായിട്ട് മാറും? നമ്മൾ ശരിക്കും ആ ഭക്തിയിലേക്ക് കടക്കും. കാരണം ഭക്തിരസാമൃത സിന്ധുവിന്ന് കടലല്ല, അതിനൊരു തുള്ളി കിട്ടിയാൽ മതി നമുക്ക്. അപ്പൊ നമ്മള് ശരിക്കും നല്ല രീതിയിൽ നമ്മളെല്ലാം ഭക്തന്മാരായിട്ട് മാറാനായിട്ട് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവുകയും ചെയ്യും, നമുക്കത് സാധിക്കാനും പറ്റും. അപ്പൊ ഇത് ആണ് അടുത്ത ലെവലിൽ എടുക്കുന്ന ബുക്ക്. അപ്പൊ ഇന്നത്തോടെ ക്ലാസ് നിർത്തുന്ന ആരെങ്കിലും ഉണ്ടോ സെൻഡ് ഓഫ് തരാനായിട്ട്? ഹരേഷ്ണ, ഇതോടുകൂടി ഭഗവത്ഗീത പഠിച്ചാൽ മതി, ബാക്കി അറിയണ്ടെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മളെല്ലാവരും അടുത്ത ലെവലിലേക്ക് പോകാണ്. അപ്പൊ നാളെ തൊട്ട് നമ്മുടെ ക്ലാസ്സിന്റെ സമയവും മാറ്റുണ്ട്. നാളെ തൊട്ട് നമ്മുടെ സമയം എത്ര പറഞ്ഞ? 8:20 ആണോ പറഞ്ഞത്? 8:30 ആണോ പറഞ്ഞത്? ഏതാ? 8:20 തുടങ്ങി. കാരണം എന്തായാലും നമ്മള് പ്രണാമ മന്ത്രമൊക്കെ ചൊല്ലി ക്ലാസ് തുടങ്ങുമ്പോ അല്ലെങ്കിൽ പിന്നെ സമയം പോവല്ലേ. അപ്പൊ 8:20 തുടങ്ങിയാൽ കുഴപ്പമുണ്ടാവില്ല. അപ്പൊ 8:20 തൊട്ട് 9 മണി വരെ ഉണ്ടാവുള്ളൂ ക്ലാസ്. ഇപ്പൊ ഓഗസ്റ്റ് 3-ാം തീയതി പുതിയ ലെവൽ 1ന്റെ ബാച്ച് തുടങ്ങാണ്. അപ്പൊ വീണ്ടും ഭഗവത്ഗീത കേൾക്കണം എന്നുള്ളവർക്ക് അതിലും ഇരിക്കാം. പ്രത്യേകം നിങ്ങൾ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഗ്രൂപ്പിലും ജോയിൻ ചെയ്യണം നിർബന്ധമില്ല, ഇരുന്ന് പോയാൽ മതി ക്ലാസ്സിൽ.
ഭഗവത്ഗീത ഒന്നും കൂടി പഠിക്കണം. പഠിച്ചിട്ടൊന്നും ഇല്ലല്ലോ, നമ്മൾ വെറുതെ കേട്ടിട്ടല്ലേ ഉള്ളൂ ഇത്രേ. അപ്പൊ ഇനി നമുക്ക് പഠിക്കണം, കേൾക്കണം, പഠിക്കണം എന്നല്ല, കേൾക്കണം എന്നുള്ളവർക്ക് ഇനി ഇരിക്കാം നമുക്ക് കേട്ടോ, നമുക്ക് ഇരിക്കാം.